നമസ്കാരം. നമ്മുടെ സാഹിത്യം എന്ന പദത്തെയാണ് കഴിഞ്ഞ ക്ലാസ്സുകൾ ചർച്ച ചെയ്തത്. ഇനി സാഹിത്യം എന്തിനു വേണ്ടിയാണ്, സാഹിത്യത്തിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. നമുക്കറിയാം, ആധുനിക ശാസ്ത്രം അല്ലെങ്കിൽ മോഡേൺ സയൻസ് എന്ന് പറയുന്നത് മനുഷ്യന് അനായാസമായി ജീവിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിയെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യ ജീവിതം എല്ലാം അല്ലെങ്കിൽ എല്ലാ സമയത്തും ദുഃഖം നിറഞ്ഞതാണ്. സ്ഥായിയായിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ച് ദുഃഖം തന്നെയാണ്. ജീവിതം ജനനം മുതൽ മരണം വരെയും ദുഃഖമായ അവസ്ഥകളിലൂടെയാണ്, അല്ലെങ്കിൽ ആത്യന്തികമായിട്ട് ദുഃഖം എന്ന് പറയുന്ന വികാരത്തിലൂടെയാണ് കൂടുതലും നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. അതുകൊണ്ടാണ് ഭവഭൂതിയൊക്കെ പറയുന്നത് ഏകോരസ കരുണയേവ നിമിത്ത ഭേദാത്, ഒറ്റ രസമേ ഉള്ളൂ കരുണരസം എന്ന് പറയുന്നത്. ഇതാണ് ജീവിതത്തിൽ സ്ഥായിയായിട്ടുള്ളത് എന്ന് ഭവബുദ്ധി പറയുന്നത് പലപ്പോഴും ശരിയാണെന്ന് നമുക്ക് തോന്നും. ശരിയായ ഉത്തരം കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ അപൂർണമായ ഒരു സമസ്യയാണ് നമ്മുടെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അറിവ് നേടാൻ ശ്രമിക്കുകയും ചില അറിവുകൾക്കുള്ള പരിമിതികളിലേക്ക് എത്തുമ്പോൾ അത് ഈശ്വരനിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന രീതിക്ക് മാറ്റം വരുത്താൻ മോഡേൺ സയൻസിന് പലപ്പോഴും സാധിക്കാറുണ്ട്. പക്ഷേ ജനനം മുതൽ മരണം വരെയും ഉള്ള ജീവിത പന്ഥാവിൽ ഉണ്ടാകുന്ന അസംതൃപ്തിയും അസന്തുഷ്ടിയും ജീവിത നൈരാശ്യവുമൊക്കെ എല്ലാവരെയും സംബന്ധിച്ച് ഉണ്ടാവുന്ന ഒന്നാണ്, ജീവിതാവസാനം വരെയും ഉണ്ടാവുന്ന ഒന്നാണ്. അത് മനുഷ്യ സഹജം തന്നെയാണ്. ഇതിനെ മറികടക്കാനുള്ള സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് മോഡേൺ സയൻസിന് നൽകാൻ സാധിക്കില്ല എന്നതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, പലരുടെയും ജീവിതം ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, സ്ഥായിയായിട്ട് ഇത്തരത്തിലുള്ള അസംതൃപ്തിയും അസന്തുഷ്ടിയും ജീവിത നൈരാശ്യവും ഒക്കെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും പ്രാപ്തിയുള്ള ഒന്നാണ് സാഹിത്യശാസ്ത്രം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെയുള്ള അവലോകനത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാറ്റിനെയും പോസിറ്റീവായി കാണാൻ പഠിപ്പിക്കുന്ന, എല്ലാറ്റിനെയും സൗന്ദര്യാത്മകമായി കാണാൻ പഠിപ്പിക്കുന്ന, എല്ലാറ്റിലും നന്മ കാണാൻ പഠിപ്പിക്കുന്ന ശാസ്ത്ര സമ്പത്താണ് സാഹിത്യം എന്ന് പറയുന്നത്. സർവോപരി അറിവിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ആണ് ഈ കൽപ്പനകളെ അല്ലെങ്കിൽ ഈ ശാസനകളെ, ഈ ഉപദേശങ്ങളെ സാഹിത്യം നമുക്ക് നൽകുന്നത്. അപ്പോ ഈ അസന്തുഷ്ടിയും അസംതൃപ്തിയും ജീവിത നൈരാശ്യവും മോഡേൺ സയൻസിന് തരണം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് സാഹിത്യത്തിന്റെ പ്രസക്തി ഉണ്ടാവുന്നത്. ആധുനിക ശാസ്ത്രത്തിന്റെ പരിവേഷം ഒന്നും തന്നെ സാഹിത്യ ശാസ്ത്രം നൽകുന്നില്ല. പക്ഷേ ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങളെയും ഉണ്ടാക്കാനും നിരാശയുടെയും ദുഃഖത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ഇടയിൽ തന്നെ അവയെ വിസ്മരിക്കാനും ഉള്ള ഒരു പ്രാപ്തി, സർവോപരി അറിവിന്റെ അറിവ് പ്രദാനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടി സാഹിത്യശാസ്ത്രം നൽകുന്നുണ്ട്. അതാണ് സാഹിത്യശാസ്ത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേന്മ എന്ന് പറയുന്നത്. എല്ലാ ദുഃഖങ്ങളുടെയും നിദാനം എന്ന് പറയുന്നത് ആഗ്രഹവും അസംതൃപ്തിയുമാണ്. ബുദ്ധനൊക്കെ പറയുന്നത് പോലെ ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം. അത് മനുഷ്യ സഹജമാണ്, സംശയമൊന്നുമില്ല. സാഹിത്യം ചെയ്യുന്നത് ഈ അസംതൃപ്തിയെ വിസ്മരിച്ചുകൊണ്ട് മനുഷ്യ ശ്രദ്ധ അതിൽ നിന്ന് തിരിച്ചുകൊണ്ട് അവനെ കുറച്ചു സമയത്തെങ്കിലും ആനന്ദത്തിൽ ആറാടിക്കാൻ
സാധിക്കുന്നു. അല്ലെങ്കിൽ ശാശ്വതമായ സുഖത്തെ അനുഭവിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നു എന്നതാണ്. കുന്തകന്റെയൊക്കെ അഭിപ്രായത്തിൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളേക്കാൾ ഉപരി അതിനപ്പുറത്തേക്കുള്ള ഒരു അവസ്ഥയാണ് സാഹിത്യം നൽകുന്നത് എന്ന് അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത്രയും പ്രാധാന്യത്തോടുകൂടിയാണ് സാഹിത്യ ശാസ്ത്രത്തിന് മനുഷ്യ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുക. ഇതിലൂടെ ജീവിതത്തോടുള്ള പ്രതിപത്തി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഈ വാസ്തവിക ലോകമാണ് ശാസ്ത്രകാരന്റെ ലോകമെന്ന് പറയുന്നത്. നമ്മുടെ ബുദ്ധിയുടെ സഹായത്താൽ ഈ ശാസ്ത്രത്തെ നമുക്ക് കൈകാര്യം ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ശാസ്ത്ര മോഡേൺ സയൻസിന്റെ അല്ലെങ്കിൽ ഈ ശാസ്ത്ര തത്വങ്ങളെ ഒരു അനുഭൂതിയാക്കാൻ ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നില്ല, ഈ ശാസ്ത്രത്തിനാവുകയില്ല, ഈ മോഡേൺ സയൻസ് എന്ന് പറയുന്ന ആ ആശയത്തിന് ആകുന്നില്ല. അത് സാഹിത്യത്തിന്റെ വിദ്യയാണ്. ആ നിലയ്ക്ക് സാഹിത്യത്തിന്റെ ലോകമെന്ന് പറയുന്നത് ശാസ്ത്രകാരന്റെ വാസ്തവിക പ്രപഞ്ചമല്ല, മറിച്ച് വാസ്തവിക പ്രപഞ്ചത്തിന് ആധാരമാക്കിക്കൊണ്ട് തന്നെയുള്ള വാസ്തവ ആഭാസമാണ് സാഹിത്യശാസ്ത്രത്തിന്റെ പ്രപഞ്ചം എന്ന് പറയുന്നത്. ദ ട്രൂത്ത് ഓഫ് പോയട്രി ഈസ് എസൻഷ്യലി ഡിഫറെന്റ് ഫ്രം ദ ട്രൂത്ത് ഓഫ് ഫാക്ട്. അപ്പോ സാഹിത്യകാരന്റെ ലോകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാഹിത്യ പ്രപഞ്ചം എന്ന് പറയുന്നത് സൗന്ദര്യത്തിന്റേതാണ്. അതുകൊണ്ടാണ് ഇതിന് ഈസ്തെറ്റിക്സ് എന്നുള്ള പേര്, സൗന്ദര്യ ശാസ്ത്രം എന്നുള്ള പേരൊക്കെ ഇതിന് പിന്നീട് പശ്ചാത്തല സംഭാവന ചെയ്തിട്ടുള്ളത് ഈ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ്. എല്ലാറ്റിനെയും മനോഹരമായും സ്വതന്ത്രമായും അനുഭവിച്ചറിയുക എന്ന അവസ്ഥ സാഹിത്യം പ്രദാനം ചെയ്യുന്നു. പക്ഷേ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അവസ്ഥ സംജാതമാകുന്നത് സഹൃദയനാണ്. സഹൃദയത്വം ഉള്ളവന് ആണ് ഈ അവസ്ഥയെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നത്. ഹൃദയേന അന്തഃകരണേന സഹ വർത്തമാന സഹൃദയ. സഹൃദയ ഹൃദയത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥം പറയുമെങ്കിലും അവിടെ ഹൃദയേന അന്തഃകരണേന സഹ വർത്തമാന എന്ന് നമുക്കവിടെ പറയാമെങ്കിലും ഇവിടെ ഒരുപാട് അർത്ഥങ്ങൾ അവിടെ ധ്വനിക്കുന്നുണ്ട്. കവി സമാന ഹൃദയ സഹൃദയ എന്ന് പറയാറുണ്ട്. അതുപോലെ അഭിനവഗുപ്തൻ അധികാരി ചാത്ര വിമല പ്രതിഭാനശാലി സഹൃദയ എന്ന് സഹൃദയന്റെ ലക്ഷണം പറയുന്നുണ്ട്. വാൽമീകി രാമായണത്തിലെ മനോഹരമായിട്ടുള്ള ഒരു സഹൃദയൻ ആരാണ് എന്നത് വാൽമീകി ഭരദ്വാജനോട് പറയുന്നത് നോക്കുക. നദിയുടെ ജലം കുളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നദിയിലുള്ള സ്വച്ഛമായിട്ടുള്ള ജലം കണ്ടുകൊണ്ട് പറയുകയാണ്, അകർദമമിതം തീർത്ഥം ഭരദ്വാജ നിശാമയ രമണീയം പ്രസന്നാംബു സജ്ജനാനാം മനോയഥ. സജ്ജനങ്ങളുടെ മനസ്സ്, ജലം എന്ന് പറയുന്നത് സജ്ജനങ്ങളുടെ മനസ്സ് പോലെ സ്വച്ഛം ശുദ്ധമായിട്ടുള്ളത്. സജ്ജനാനാം മനോയഥ, സജ്ജനങ്ങളുടെ മനസ്സ് എപ്രകാരമാണോ അത് ഈ ജലത്തിന്റേതുപോലെ ശുദ്ധമായിട്ടുള്ള സ്വച്ഛമായിട്ടുള്ളതാണ് എന്ന് അവിടെയും കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ദുനിയാലോകത്തിൽ പറയുന്നത് സഹൃദയൻ ആരാണെന്ന് പറയുന്നത് യേഷാം കാവ്യാനുശീലനാഭ്യാസവശാത് വിശദീഭൂതേ മനോമുഖരേ വർണ്ണനീയ തന്മയീഭവനയോഗ്യതാതേ സഹൃദയ സംവാദ ഭാജു സഹൃദയ. യോഗ്യതാതേ ഹൃദയ സംവാദ ഭാജു സഹൃദയ എന്ന് ദുനിയാലോകകാരനും പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ സഹൃദയൻ എന്നതുകൊണ്ട് എല്ലാ വികാരങ്ങളെയും കൃത്യമായിട്ട് ഉള്ളവൻ, എല്ലാ വികാരങ്ങളെയും കൃത്യമായിട്ട് അനുഭവിക്കുന്നവൻ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ മറ്റുള്ളവരുടെ വികാരങ്ങളെ തന്റെ വികാരമായിട്ട് ചിന്തിക്കാൻ പ്രാപ്തിയുള്ളവൻ എന്ന അർത്ഥത്തിലാണ് സഹൃദയൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാനും മറ്റുള്ളവരുടെ ദുഃഖം നമ്മുടെ ദുഃഖമായി മാറുകയും മറ്റുള്ളവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമായി മാറുകയും ഒക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സഹൃദയന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ്.
ഭൗമഭൂതി പറയുന്നുണ്ട്, വജ്രാദപി വജ്രാദപി കഠോരാണി മൃദൂനി കുസുമാദപി എന്ന് അവിടെ പറയുന്നുണ്ട്. ആ മനുഷ്യ മനസ്സിന് അങ്ങേയറ്റം വജ്രത്തെക്കാൾ കഠോരമാകാനും അതുപോലെ തന്നെ മൃദൂനി കുസുമാദപി അല്ലെ, പൂവിനേക്കാൾ മൃദുലമാണ് അതിനേക്കാൾ മൃദുലമാവാനും അവന് സാധിക്കുന്നു. അപ്പൊ എല്ലാ വികാരങ്ങളെയും വേണ്ട വിധത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നവൻ, അല്ലെങ്കിൽ നല്ല ഹൃദയമുള്ളവൻ എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. നല്ലൊരു ഒരു സഹൃദയൻ എന്ന് പറയുന്നത് നല്ലൊരു കവിയാണ്. ഒരു കവിക്ക് സഹൃദയനാവാൻ സാധിക്കും, ഒരു സഹൃദയന് കവിയാവാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് അവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ സഹൃദയൻ മാത്രമാണ് ഇത് ഏറ്റവും പ്രയോജനപ്രദമാകുന്നത്. സഹൃദയന് ഇത് ഏറ്റവും സാഹിത്യവിദ്യയെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഉള്ളിലുള്ള ശബ്ദാർത്ഥങ്ങളോട് കൂടി നമ്മുടെ ഉള്ളിൽ തിങ്ങി വിങ്ങി നിൽക്കുന്ന അർത്ഥ ചമത്കാരത്തോടു കൂടിയിട്ടുള്ള ആശയങ്ങൾ മൂർത്തിമത് രൂപം പ്രാപിക്കുന്നത് ഏതാണോ അതിനെയാണ് സാഹിത്യം എന്ന് പറയാൻ സാധിക്കുക. ശബ്ദാർത്ഥങ്ങളോടുകൂടിയിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള വികാര വിക്ഷോഭങ്ങൾ അത് മനോഹരമായി പ്രതിഫലിപ്പിക്കുമ്പോഴാണ് സാഹിത്യവിദ്യ എന്നതിനെ പറയാൻ സാധിക്കുന്നത്. ഇതാണ് കാവ്യത്തിന്റെയും നാടകങ്ങളുടെയും ഒക്കെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നാടകത്തിന്റെയും ഒക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആ വികാര വിക്ഷോഭങ്ങളെ അനുഭവിപ്പിക്കുന്നത് അറിവിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ്. നമ്മൾ അറിയാതെയെങ്കിലും ഒരുപാട് വികാരങ്ങളെ അല്ലെങ്കിൽ ഒരുപാട് മൂല്യങ്ങളെ നമുക്ക് സ്വാംശീകരിക്കാൻ കൂടി പ്രാപ്തമാണ് ഈ സാഹിത്യവിദ്യ എന്നതാണ്. ആ നിലയ്ക്ക് സാഹിത്യത്തിന്റെ പ്രപഞ്ചം എന്ന് പറയുന്നത് മാനസിക പ്രപഞ്ചമാണ്. ശാസ്ത്രകാരന്റേത് വാസ്തവികമായിട്ടുള്ള പ്രപഞ്ചമാണ് എങ്കിൽ സാഹിത്യവിദ്യയുടേത് മാനസിക പ്രപഞ്ചമാണ് എന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. മാനസിക പ്രപഞ്ചമാണ് ഇത് സാഹിത്യവിദ്യയുടെ അടിസ്ഥാനം അല്ലെങ്കിൽ അധിഷ്ഠാനം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാറ്റിനെയും സൃഷ്ടിക്കാൻ ഒരു സാഹിത്യകാരനാകുന്നു, ഒരു കവിക്ക് ആകുന്നു എന്നതാണ്. കാവ്യപ്രകാശത്തിൽ ഇത് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. നിയതികൃത നിയമരഹിതാം ക്ലാദേകമയി അനന്യപരതന്ത്രാം നവരസരുചിരാം നിർമ്മിതിം ആദധതി ഭരതീ കവേർജയതി എന്നതാണ് അദ്ദേഹം പറയുന്നത്. ജഗന്നിർമ്മാണാപേക്ഷയ കവി വാങ്നിർമ്മാണസ്യോത്കർഷ അത്ര ഭവതി അസ്മിൻ ഭവതി അസ്മിൻ സാഹിത്യേ ഭവതി എന്നതാണ്. ഒരു കവിക്ക് എല്ലാറ്റിനെയും സൃഷ്ടിക്കാൻ സാധിക്കുന്നു. ഒരു സാഹിത്യകാരന്റെ ലോകം എന്ന് പറയുന്നത് മാനസിക പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് എല്ലാറ്റിനെയും സൃഷ്ടിക്കാൻ ആ ഒരു സാഹിത്യകാരന് ആകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനം. എങ്ങനെ സൃഷ്ടിക്കുന്നതാണ്? മനോഹരമായി സൃഷ്ടിക്കാൻ, ഏതിനെയും മനോഹരമായി കൊണ്ട് ചിത്രീകരിക്കാനാണ് ഒരു സാഹിത്യകാരന് സാധിക്കുന്നത്. ഒരു ചിത്രകാരനെ സംബന്ധിച്ച് നോക്കുക, ഒരു ഒരു വിഷ്വൽ അദ്ദേഹത്തിന് വരയ്ക്കുകയാണെങ്കിൽ ആ വിഷ്വൽ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള അവബോധത്തിൽ നിന്ന്, ഉള്ളിലുള്ള സൗന്ദര്യത്തിൽ നിന്നാണ്, ഉള്ളിലുള്ള ഭാവത്തിൽ നിന്നാണ് ആ ചിത്രം ഒരു ക്യാൻവാസിൽ പകർത്തുന്നത്. അത് എത്രത്തോളം മനോഹരമാകുന്നു എന്നത് അദ്ദേഹത്തിന്റെ മാനസിക പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിന്റെ മനോഹാരിത അവിടെ പ്രതിഫലിക്കുക. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സൗന്ദര്യമാണ് പുറത്ത് വരുന്നത്. അതുപോലെ കവിയുടെ ഉള്ളിലുള്ള സൗന്ദര്യമാണ് കാവ്യങ്ങളിലൂടെയും നാടകങ്ങളിലൂടെയും ഒക്കെ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രതിഭയാണ് അല്ലെങ്കിൽ കലാകാരന്റെ പ്രതിഭയാണ് അതിലൂടെ പുറത്തു വരുന്നത്. ശില്പിയെ സംബന്ധിച്ച് കല്ലിന്റെയോ മരത്തിന്റെയോ ഒക്കെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു രൂപം, ഒരു മൂർത്തി മത്തായിട്ടുള്ള രൂപം കൊത്തിയെടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ ഒരു ആശയമാണ് അല്ലെങ്കിൽ സൗന്ദര്യമാണ്. അപ്പൊ ആ സൗന്ദര്യം എന്ന് പറയുന്നത് അതിനെ അങ്ങേയറ്റം ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാവന അതിനകത്ത് വരുന്നത് കൊണ്ടാണ്. അതുപോലെ നമ്മളൊരു ഉദാഹരണം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു ഒരു വ്യക്തിയോട്
ഒരു പ്രദേശത്തെ കുറിച്ച് നമ്മൾ ഒരു വ്യക്തിയോട് സംവദിക്കുകയാണെങ്കിൽ ആ വ്യക്തി ആ പ്രദേശം കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ കാശ്മീർ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള പ്രദേശത്തെക്കുറിച്ച് കാശ്മീരിനെ കാണാത്ത ഒരു വ്യക്തിയോട് പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ കണ്ട മനോഹരമായിട്ടുള്ള പ്രകൃതിയെ ഇങ്ങനെ വർണ്ണിച്ചു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ശ്രോതാവിലുണ്ടാകുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആ കാശ്മീരിന്റെ അവസ്ഥയേക്കാൾ അല്ലെങ്കിൽ കാശ്മീരിന്റെ ആ സൗന്ദര്യത്തെക്കാൾ എത്രയോ പതിന്മടങ്ങ് വലുതായ രീതിയിലായിരിക്കും അദ്ദേഹത്തിന് വിഷ്വൽ ചെയ്യാൻ സാധിക്കുക എന്നതാണ്. അപ്പൊ നോക്കുക, ഈ സാഹിത്യവിദ്യയുടെ ശബ്ദാർത്ഥങ്ങളുടെയൊക്കെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത് നോക്കുക, എത്രയോ തരത്തിൽ നമ്മുടെ മനസ്സിൽ ആ സൗന്ദര്യത്തിന്റെ ആഴം കൂട്ടാനുള്ള ഒരു പ്രവണത ഉണ്ടാക്കാൻ ഈ ശബ്ദാർത്ഥങ്ങൾക്ക് സാധിക്കുന്നു, ആ ഈ അർത്ഥ ചമത്കാരം കൊണ്ട് സാധിക്കുന്നു എന്നതാണ്. അത് സാഹിത്യവിദ്യയുടെ പ്രയോജനമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ജി ശങ്കരക്കുറുപ്പ് പറയുന്നത്, പക്ഷിയെ പോലെ പറക്കാനും മത്സ്യത്തെ പോലെ നീന്താനും പഠിപ്പിച്ച ആധുനിക ശാസ്ത്രം മനുഷ്യനെ പോലെ ജീവിക്കാൻ കൂടി പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആകുലപ്പെടുന്നുണ്ട്. അപ്പൊ ആധുനിക ശാസ്ത്രവും സാഹിത്യവും തമ്മിലുള്ള വ്യത്യാസവും അതിന്റെ ഒരു പ്രത്യേക ഏകതയും ഒക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, സാങ്കേതികമായിട്ടുള്ള അറിവുകൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഉപാധി അല്ലെങ്കിൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ ശാസ്ത്രത്തിന് മോഡേൺ സയൻസിനാവുന്നുവെങ്കിലും എല്ലാ മേഖലകളിലും അത് വ്യാപരിക്കാൻ അത് സാധ്യമല്ല. അല്ലെങ്കിൽ മാനസിക പ്രപഞ്ചത്തിലേക്ക് വന്നുകൊണ്ട് അതിനെ പോഷിപ്പിക്കാൻ ഒരിക്കലും ആധുനിക ശാസ്ത്രത്തിന് സാധ്യമല്ല, അതിന് സാഹിത്യവിദ്യ തന്നെ വേണ്ടി വരും എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ച് മനുഷ്യനെ ബാധിക്കും, മനുഷ്യ നന്മ എന്ന് പറയുന്ന തരത്തിൽ ഒക്കെ അല്ലെങ്കിൽ മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കാനൊന്നും ശാസ്ത്രത്തിന് സാധിക്കുകയില്ല, മോഡേൺ സയൻസിന് സാധിക്കുകയില്ല എന്നതാണ്. ലോറൻസ് എന്ന് പറയുന്നത്, നമ്മുടെ ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് നിർജീവ ലോകത്തിന്റെ ശാസ്ത്രമാണ്, അചേതനങ്ങളായിട്ടുള്ളവയുടെ ശാസ്ത്രമാണ് എന്ന് പറയാം. ജീവശാസ്ത്രം പോലും ജീവനെ പഠിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല എന്ന് ലോറൻസ് പറയുന്നുണ്ട്. ലോറൻസിന്റെ ആശയം അങ്ങനെയുള്ളതാണ്, ജീവശാസ്ത്രം പോലും ജീവനെ പറയുന്നില്ല എന്നതാണ്. അപ്പൊ ഇത്രയും ഡ്രോബാക്കുകൾ ഒക്കെ ഇതിന് ഉണ്ട്. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ സാഹിത്യവിദ്യ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശാസ്ത്രം എന്താണ് അതിന്റെ അർത്ഥ തലങ്ങളെയാണ് ചർച്ച ചെയ്തത്. പ്രധാനമായിട്ട് മോഡേൺ സയൻസ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്, പ്രാചീന കാലഘട്ടത്തിൽ ശാസ്ത്രം എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്താണ് എന്നതാണ്. ശാസ്ത്രം എന്നുള്ളത് കൊണ്ട് അറിവ് എന്ന ഒരു സാമാന്യ അർത്ഥമാണ് നൽകിയത്. ഏത് തരത്തിലുള്ള അറിവാണ്? ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന അറിവ് എന്ന അർത്ഥത്തിലാണ് ശാസ്ത്രപദം ഉപയോഗിച്ചത്. ശസ്യത്തെ എന്നുള്ള നിരുക്തി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശാസനാരൂപത്തിലുള്ള, കൽപ്പനാരൂപത്തിലുള്ള, ഉപദേശ രൂപത്തിലുള്ള അറിവുകളെല്ലാം തന്നെ ശാസ്ത്രം എന്നുള്ള പദത്തിന്റെ കീഴിൽ വരുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ശാസ്ത്ര ശബ്ദത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ മേഖലകളിലെയും വിജ്ഞാന സ്രോതസ്സുകളെ എന്ന് പറഞ്ഞിരുന്നത്. തർക്കശാസ്ത്രം, സാഹിത്യശാസ്ത്രം, വ്യാകരണശാസ്ത്രം തുടങ്ങിയിട്ടുള്ള ശാസ്ത്രപദങ്ങൾ ചേർത്തുകൊണ്ടാണ് എല്ലാറ്റിനെയും ജ്യോതിശാസ്ത്രം വ്യവഹരിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ സാഹിത്യശാസ്ത്രം എന്ന പദത്തിനെ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ എന്താണ് സാഹിത്യം, ശാസ്ത്രം എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് സാഹിത്യം എന്നുള്ള ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്? സഹിതസ്യ ഭാവഹ ഷ്യഞ് പ്രത്യയം ചേർന്നുകൊണ്ടുള്ള പദമാണ് സാഹിത്യം എന്ന് പറയുന്നത്. സഹിതസ്യ ഭാവഹ മേളനെ പരസ്പര സാപേക്ഷാണാം തുല്യരൂപാണാം ഏകക്രിയാന്വയിത്വേ ഏകക്രിയാന്വയിത്വമാത്രേ ബുദ്ധിവിശേഷ വിഷയിത്വേ പദ്യാത്മകേ കാവ്യേച്ച. ഇത്രയും അർത്ഥങ്ങൾ സാഹിത്യ എന്നുള്ള പദത്തിന് പറയാവുന്നതാണ്. ഒന്നാമത്തേത് നോക്കൂ, മേളനെ എന്നതുകൊണ്ട് സംസ്കാരം എന്നാണ് അർത്ഥം. മേളനം ചെയ്യുക, കൂടിച്ചേരുക അല്ലെ, സംസ്കാര എന്നാണ് അതിന്റെ അർത്ഥം. ഏതിന്റെ മേളനമാണ്?
അല്ലെങ്കിൽ ഏതിന്റെ സംസ്കാരമാണ്? ശബ്ദാർത്ഥയോഹോ സംസ്കാര, ശബ്ദാർത്ഥങ്ങളുടെ സംസ്കാരമാണ്. നമ്മൾ സംസ്കൃത ഭാഷയെ കുറിച്ച് പറഞ്ഞ സമയത്ത് എന്താണ് സംസ്കൃത ഭാഷയിലെ സംസ്കാരം എന്നതിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാളിദാസന്റെ വാക്കുകൾ, വാഗർഥ ഇവ സമ്പൃക്തവും വാഗർഥ പ്രതിപത്തയേ ജഗത പിതരവ് വന്ദേ പാർവതി പരമേശ്വരവും എന്നിടത്ത് നോക്കുക, വാക്കും അർത്ഥവും എങ്ങനെയാണോ വേർപിരിയാത്ത വിധം ഇണങ്ങിയിരിക്കുന്നത്, ആ ഇണക്കമാണ് ഇവിടെ സംസ്കാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ശബ്ദാർത്ഥയോഹോ സംസ്കാര, ഈ ശബ്ദാർത്ഥങ്ങളുടെ സംസ്കാരം എന്നതാണ്. ശബ്ദാർത്ഥയോഹോ സഹിതയോഹോ ഭാവ സാഹിത്യം എന്നൊക്കെ ഡെഫിനിഷൻ ഒക്കെ നമുക്ക് ധാരാളം അലങ്കാര ശാസ്ത്രത്തിൽ, കാവ്യത്തിനും അല്ലെങ്കിൽ സാഹിത്യത്തിനൊക്കെ ധാരാളം നിർവചനങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ അതും ഒരു അർത്ഥത്തിൽ ശരി തന്നെയാണ്. പക്ഷേ ഒന്നുകൂടെ കൃത്യമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, രമണീയമായ അർത്ഥത്തെ പ്രദാനം ചെയ്യുന്ന ശബ്ദമാണ് സാഹിത്യം എന്ന് നമുക്ക് പറയാം. സാഹിത്യം എന്നതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പദ്യാത്മകെ കാവ്യേച്ച എന്നുള്ള അർത്ഥപ്രകാരം രമണീയമായ അർത്ഥത്തെ പ്രദാനം ചെയ്യുന്ന ശബ്ദമാണ് കാവ്യം എന്നതിന് പകരം സാഹിത്യമാണ് കാവ്യം. അല്ലെങ്കിൽ കാവ്യം എന്നുള്ള പദത്തിന് സാഹിത്യം എന്നുള്ളതും അല്ലെങ്കിൽ ശബ്ദം എന്നുള്ള പദത്തിന് സാഹിത്യം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അവിടെ അർത്ഥം സ്വീകരിക്കാവുന്നതാണ്. അപ്പൊ രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം എന്ന് ജഗന്നാഥ പണ്ഡിതര് പറയുന്നത് ഈ ഒരു അർത്ഥത്തിലാണ്. ഇവിടെ ശബ്ദം എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ള ശബ്ദാർത്ഥയോ സഹിതയോ ഭാവ സാഹിത്യം, ശബ്ദാർത്ഥങ്ങൾ എന്ന് പറയുന്ന ആ ഒരു രീതിയിലല്ല, ശബ്ദത്തെ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം വിവരിക്കുന്നത്. അപ്പോ അവിടെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആശയം എന്ന് പറയുന്നത് അർത്ഥ ചമത്കാരമാണ്. അർത്ഥത്തെ, ചമത്കാരപൂർണമായ അർത്ഥത്തെ നൽകുന്നതിനുള്ള ഉപാധിയാണ് ശബ്ദം എന്ന് പറയുന്നത് എന്നതാണ് അലങ്കാരശാസ്ത്രത്തിൽ ഉള്ള പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തം. അപ്പൊ ഇവിടെ സാഹിത്യം, സഹിതം എന്നുള്ള ശബ്ദം, സാഹിത്യ ശബ്ദം എന്ന് പറയുന്നതിന് മേളനേ എന്നുള്ള അർത്ഥം പറയുന്നത്, അല്ലെങ്കിൽ സംസ്കാര എന്ന് പറയുന്ന അർത്ഥം ശബ്ദാർത്ഥങ്ങളുടെ സംസ്കാരമാണ് എന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഒരു മനോഹരമായ അർത്ഥ ചമത്കൃതി അല്ലെങ്കിൽ മനോഹരമായ അർത്ഥത്തെ പ്രദാനം ചെയ്യുന്നതിലൂടെയാണ് ഇതിന്റെ പ്രയോജനം ലഭ്യമാകുന്നത് എന്ന അർത്ഥം അവിടെ ലഭിക്കുന്നു. ഇനി സഹിത ശബ്ദം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം സമ്യക് ഹിതഹ സഹിതഹ, സമ്യക് ഹിതഹ, വേണ്ട വിധത്തിൽ ഹിതമായിട്ടുള്ളത്. ഹിതവും ഇഷ്ടവും രണ്ടും രണ്ട് പദങ്ങളാണ്. ഹിതവും ഇഷ്ടവും വ്യത്യസ്തമായിട്ടുള്ള അർത്ഥതലങ്ങൾ നൽകുന്ന ഒന്നാണ്. ഹിതേന സഹിതേ ച, ഹിതേന സഹിതേ ച എന്ന് അതിനെ നിരുക്തി പറയാം. ഹിതത്തോടു കൂടിയത് എന്നുള്ള അർത്ഥത്തിൽ സഹിത ശബ്ദം സമ്യക് ഹിതഹ എന്നതാണ്. മനുഷ്യ സമൂഹത്തിന് ഹിതകരമായിട്ടുള്ളതാണ് സാഹിത്യം എന്ന അർത്ഥവും അവിടെ നമുക്ക് ഇതുകൊണ്ട് ലഭിക്കുന്നതാണ്. ഹിതം എന്നുള്ള പദം നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, സമ്യക് ഹിതഹ, സമ്യക് ഹിതഹ എന്നതാണ് സഹിതം എന്ന് പറയുന്നത്. അപ്പൊ ഹിതശബ്ദത്തെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഹിതം എന്നത് ഒരു രോഗിയെ സംബന്ധിച്ച് മരുന്ന് ആ രോഗിക്ക് ഹിതമാണ്, ഇഷ്ടം അല്ല, ഹിതമാണ്. വ്യാകരണത്തിൽ നമുക്കറിയാം ഹിതയോഗി ചതുർത്ഥി എന്ന് നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. ബാലായ ക്ഷീരം രോചതേ എന്ന ഉദാഹരണവും അവിടെ കാണാം. ഇതാണ് കുട്ടിക്ക് പാല് ഹിതമാണ്, ഇഷ്ടം ആണ് എന്നതിനേക്കാൾ ഉപരി ഹിതമാണ് എന്ന് പറയുമ്പോഴേക്ക് അതിന് ഒരുപാട് അർത്ഥങ്ങൾ മാറ്റമുണ്ട്. അതുപോലെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള, ലോകത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളതാണ് എന്ന അർത്ഥമാണ് സഹിത ശബ്ദത്തിന് ഉള്ളത്. അതിൽ നിന്നാണ് സാഹിത്യം, ഷെഞ്ഞ് പ്രത്യയം ചേർത്തിട്ട് സാഹിത്യം എന്നുള്ള പദം ഉണ്ടാവുന്നത്.
അപ്പൊ ഈ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് വേണം സാഹിത്യ ശാസ്ത്രം എന്ന് പറയാൻ. സാഹിത്യ ശാസ്ത്രം എന്ന് പറയാൻ സാഹിത്യം ഇങ്ങനെയുള്ള അർത്ഥമാണ്. ശാസ്ത്രം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ശസ്യത്തെ ഉപദേശ രൂപത്തിൽ നൽകുന്ന ഹിതകരമായിട്ടുള്ള അറിവുകൾ, ഇതിനെയാണ് സാഹിത്യശാസ്ത്രം എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അപ്പൊ കേവലം സാഹിത്യം എന്നതിനേക്കാൾ ഉപരി സാഹിത്യശാസ്ത്രം എന്ന പേര് പറയുമ്പോഴാണ് അത് കൃത്യമായ അർത്ഥബോധം ഉണ്ടാക്കുന്നത് എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ രമണീയമായ അർത്ഥത്തെ നൽകാൻ പ്രാപ്തിയുള്ള, രമണീയമായ അർത്ഥത്തിലൂടെ മാനസികമായ സംതൃപ്തി നൽകാൻ പ്രാപ്തിയുള്ള, ആ മാനസിക സംതൃപ്തി ഉപദേശങ്ങളിലൂടെയും കഥകളിലൂടെയും കാവ്യങ്ങളിലൂടെയും നാടകങ്ങളിലൂടെയും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ ആകാം. ഇത്തരത്തിലുള്ള ജനനന്മയ്ക്ക് ഉതകുന്ന ഏതാണോ അതിനെയാണ് സാഹിത്യം എന്ന് പറയാൻ സാധിക്കുക. ഒരു സ്റ്റെപ്പ് കൂടെ മുന്നോട്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യം സഹിതം എന്നത് സഹിതം സഹിതം ഹിതേന എന്നുള്ള അർത്ഥത്തിൽ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൂടാണ്ട് സമസ്ത പദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഹിതേന സഹിതം സഹിതം ഹിതേന സഹിതം കൂടിച്ചേർന്നത് എന്നുള്ള പദമുണ്ട്. നിരവധി ശാസ്ത്ര സിദ്ധാന്തങ്ങൾ കൂടിക്കലർന്നവ കൂടിച്ചേർന്നവ മേളനം ചെയ്യുന്ന സ്ഥലം എന്നുകൂടെ ഇതിന് അർത്ഥം പറയാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാഹിത്യ സൃഷ്ടി, ഒരു സാഹിത്യ ഗ്രന്ഥം പഠിക്കുന്ന സമയത്ത് അതിനകത്ത് വരാത്തതായ മറ്റു ശാസ്ത്ര ശാഖകൾ ഒന്നും തന്നെയില്ല എന്നുള്ള അർത്ഥവും സഹിത ശബ്ദത്തിൽ നിന്ന്, അല്ലെങ്കിൽ സഹിത ശബ്ദം സമസ്തപദമായിട്ട് പറയുമ്പോൾ നമുക്ക് ലഭിക്കും എന്നതാണ്. ഒരു കാവ്യം പഠിക്കുന്ന സമയത്ത് വ്യാകരണം പഠിക്കേണ്ടി വരും, തർക്കശാസ്ത്രത്തെ ന്യായശാസ്ത്രത്തെ ദർശനങ്ങളെ മുഴുവൻ പഠിക്കേണ്ടി വരും, വൈദികമായിട്ടുള്ള അറിവുകൾ നമുക്ക് അതിൽ നിന്ന് ലഭിക്കാവുന്നതാണ്, ഉപനിഷത്തുക്കളാണെങ്കിൽ ലഭിക്കാവുന്ന, ഇങ്ങനെ പ്രാചീനമായിട്ട് എല്ലാ ശാസ്ത്ര മേഖലകളെയും എല്ലാ അറിവിന്റെ മേഖലകളെയും ഒക്കെ ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന തരത്തിലാണ് സാഹിത്യ വിദ്യ, സാഹിത്യം തിൽ കാണാൻ സാധിക്കുക. ആ അർത്ഥത്തിൽ സഹിത ശബ്ദം സമസ്തപദമായിട്ട് നമുക്ക് അതിന് അങ്ങനെയുള്ളൊരു അർത്ഥം നൽകാം എന്നതാണ്. നേരത്തെ പറഞ്ഞ സഹിതം എന്നാണ് ഹിതകരമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളവയൊക്കെ ഇതിനകത്ത് മേളനം ചെയ്യുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ഹിതകരമായിട്ടുള്ളത്, ഏറ്റവും ഹിതമാണ് എന്ന അർത്ഥം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതിനെയൊക്കെ ഒന്നിച്ച് നമുക്ക് മനോഹരമായിട്ട് ഒരു ഒരു കോട്ടിങ്ങോട് കൂടി ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. വക്രോക്തി ജീവിതത്തിൽ കുന്തകൻ എന്താണ് സാഹിത്യം എന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വീക്ഷണം ഇങ്ങനെ പറയുന്നു. ശബ്ദോ വിവക്ഷിതാർത്ഥൈകവാചകോ അന്യേഷു സത്സ്വപി അർത്ഥ സഹൃദയ ആഹ്ലാദകാരി പരിസ്പന്ദ സുന്ദര സാഹിത്യമനയോ ശോഭാശാലിതാം പ്രതി കാപ്യസൌ അന്യൂനാതിരിക്തത്വ മനോഹാരിണ്യവസ്ഥിതി. ശബ്ദോ വിവക്ഷിതാർത്ഥൈകവാചകോ അന്യേഷു സത്സ്വപി അർത്ഥ സഹൃദയ ആഹ്ലാദകാരി പരിസ്പന്ദ സുന്ദര. അർത്ഥം എന്ന് പറയുന്നതിനാണ് പ്രാധാന്യം. അതെങ്ങനെയുള്ളതാണെന്ന് പറയുന്നു. അർത്ഥ സഹൃദയ ആഹ്ലാദകാരി സഹൃദയനെ ആഹ്ലാദിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ് പരിസ്പന്ദ സുന്ദര ചേതനത്വം തുളുമ്പുന്ന സാഹിത്യമനയോഹോ ശുഭാശാലിതാം. അപ്പൊ ഇങ്ങനെയുള്ള ശബ്ദാർത്ഥങ്ങളുടെ പ്രാധാന്യം, അതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് സാഹിത്യം എന്നുള്ള പദം സാർത്ഥകമാകുന്നത്. അനയോഗോ ശുഭാശാലിതാം പ്രതി കാപ്യസോ അന്യൂനാതിരിക്ത മനോഹാരിണ്യവസ്ഥിതി. അപ്പൊ മനോഹാരിത്വം അല്ലെങ്കിൽ മനോഹാരിതയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, അർത്ഥ ചമത്കാരമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. സാഹിത്യ വിദ്യയിലൂടെ നമുക്ക് ലഭിക്കുന്നത്
നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. ജീവിതം ഏത് വിധത്തിൽ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ മനോഹരമായി കാണാനുള്ള പ്രാപ്തി സാഹിത്യം ഉണ്ടാക്കിയെടുക്കുന്നു. എല്ലാ വ്യക്തികളിലും സൗന്ദര്യം ദർശിക്കാനുള്ള പ്രാപ്തി സാഹിത്യം നൽകുന്നു. സൗന്ദര്യം എന്നതുകൊണ്ട് ബാഹ്യ സൗന്ദര്യം എന്നല്ല അർത്ഥമാക്കുന്നത്. സൗന്ദര്യം എന്ന് പറയുന്നത് ആന്തരിക സൗന്ദര്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള അർത്ഥ ചമത്കാരം അല്ലെങ്കിൽ എല്ലാറ്റിനെയും മനോഹരമായിട്ട് കാണാനുള്ള ഒരു പ്രാപ്തി സാഹിത്യം ഉണ്ടാക്കിയെടുക്കുന്നു എന്നതാണ് ഇതിലൂടെയൊക്കെ അർത്ഥമാക്കുന്നത്. അപ്പൊ ജീവിതത്തിന് അർത്ഥതലങ്ങൾ ഉണ്ടാവണമെങ്കിൽ, ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ വിനോദത്തിന്റെ കലയുടെ പ്രാധാന്യം വളരെ വലുതാണ് എന്ന് ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. കലയും ശാസ്ത്രവും മാറ്റി നിർത്തിക്കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല എന്ന തിരിച്ചറിവ് ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്നത് പ്രബലമായിരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ കലയ്ക്കും സാഹിത്യത്തിനും, കലാ സാഹിത്യം എന്നാണ് നമ്മൾ പറയാറ് തന്നെ, സാഹിത്യത്തിനൊക്കെയുള്ള ജീവിതത്തിലുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കാം.